നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഖത്തറിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. പെരുമറ്റം കാവുങ്കര ചിറക്കക്കുടിയിൽ പരേതനായ റഹീമിന്റെയും ജമീലയുടെ മകൻ ആഷിഖാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റ ആഷിഖിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഖബറടക്കം ഖത്തറിൽ തന്നെ നടത്തും. യുഎയുടെ 52-ാമത് യൂണിയൻ ദിനം പ്രമാണിച്ച് ദുബായിലെ വിദ്യാർത്ഥികൾക്ക് 3 ദിവസത്തെ വാരാന്ത്യം ലഭിക്കുമെന്ന് നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റി അറിയിച്ചു. December 1 വിദൂര പഠന ദിനവും 2-നും 3-നും വാരാന്ത്യ അവധിയും December 4 അവധിയുമാണ്. ദുബായിലെ സ്വകാര്യ നഴ്സറികൾ, സ്കൂളുകൾ, യൂണിവേഴ്സിറ്റികൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഇത് ബാധകമായിരിക്കുമെന്ന് എക്സിലെ പോസ്റ്റിൽ KSDA അറിയിച്ചു. കുഴഞ്ഞു വീണ് ചികിത്സയിലായിരുന്ന മലയാളി മരിച്ചു. പാലക്കാട് കൊടുവായർ സ്വദേശി പ്രസാദാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. ദോഹയിൽ ലിഫ്റ്റ് മെയിൻ്റനൻസ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. ജോലിക്കിടെയാണ് കുഴഞ്ഞു വീണത്. ഈ മാസം 16 കുഴഞ്ഞു വീണത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാത്രിയോടെ മരിക്കുകയായിരുന്നു. ഗുരുതര നിയമലംഘനം നടത്തിയ 6 സ്വകാര്യ ക്ലിനിക്കുകൾ കൂടി കുവൈത്തിൽ അടച്ചുപൂട്ടി. ആവശ്യമായ മെഡിക്കൽ യോഗ്യതകളില്ലാത്തവരുടെ നിയമനവും റെസിഡൻസി ലംഘനം തുടങ്ങിയ ക്രമക്കേടുകളും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ സ്ഥാപനങ്ങൾക്കെതിരായ നടപടി. 6 ക്ലിനിക്കുകളിലായി ജോലി ചെയ്തിരുന്ന 9 ഡോക്ടർമാരിൽ 4 പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. 5 പേർക്കെതിരെ പിഴ ചുമത്തിയതായും അധികൃതർ അറിയിച്ചു. October 2 തുടക്കം കുറിച്ച ദോഹ എക്സ്പോ ഇതുവരെ സന്ദർശിച്ചത് 10 ലക്ഷം പേർ. അൽബിദ പാർക്ക് വേദിയാകുന്ന അന്താരാഷ്ട്ര എക്സ്പോയാണ് ഖത്തറിലെ സ്വദേശികളും വിദേശികളും താമസക്കാരും ഉൾപ്പെടെ സന്ദർശകരുടെ പ്രധാന കേന്ദ്രമായി മാറുന്നത്. ആദ്യമായി മരുഭൂമണ്ണിൽ നടക്കുന്ന ഹോർട്ടികൾച്ചറൽ എക്സ്പോ എന്ന സവിശേഷതയും ദോഹ എക്സ്പോയ്ക്കുണ്ട്. ഹരിത മരുഭൂമി, മെച്ചപ്പെട്ട പരിസ്ഥിതി എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഗൾഫിലെ ആദ്യത്തെ ജലവൈദ്യുത നിലയം 2025 ദുബായിൽ പ്രവർത്തനം ആരംഭിക്കും. ഹത്തയിലാണ് ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ ജലവൈദ്യുത നിലയം വരുന്നത്. ദുബായ് കിരീടാവകാശി ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാൻ പ്ലാന്റ് സന്ദർശിച്ച് പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി. $387 മില്യൺ പദ്ധതിയാണിത്. ദുബായിൽ കഴിഞ്ഞ 9 മാസത്തിനിടെ രാജ്യാന്തര വിമാനത്താവളം വഴി തടഞ്ഞത് 783 കള്ളക്കടത്ത് ശ്രമങ്ങൾ. ഇതിൽ 540 കേസുകളും ലഹരിമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നും ദുബായ് കസ്റ്റംസ് വ്യക്തമാക്കി. നിരോധിത വസ്തുക്കൾ കടത്തുന്നത് അപകടകരമാണെന്നും എന്ത് വില കൊടുത്തും സുരക്ഷ ഉറപ്പാക്കുമെന്നും കസ്റ്റംസ് വ്യക്തമാക്കി. ശരീരത്തിനുള്ളിലും അല്ലാതെയും ഒളിപ്പിച്ച് കടത്തുന്ന നിരോധിത വസ്തുക്കൾ എക്സ്റേ മെഷീൻ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വഴിയാണ് ദുബായ് കസ്റ്റംസ് കണ്ടുപിടിക്കുന്നത്. പ്രവാസി മലയാളി റിയാദിൽ മരിച്ചു. തൃശൂർ കയ്പമംഗലം അറവുശാല ഓലക്കോട്ടിൽ അബ്ദുള്ള ഹാജി മകൻ റഫീഖാണ് മരിച്ചത്. 48 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. റിയാദിൽ സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ റഫീഖ് തൃശൂർ ജില്ലാ കൂട്ടായ്മ ബദ്ഹ ഏരിയ പ്രസിഡന്റ് പദവി വഹിക്കുന്നുണ്ട്. മറ്റ് മത സാംസ്കാരിക സംഘടനകളിലും അംഗമായിരുന്നു. AI നിരീക്ഷണം ആരംഭിച്ചതിനെ തുടർന്ന് ദുബായ് ദൈറ നൈഫ് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഗുരുതര കുറ്റകൃത്യങ്ങളിൽ 51% കുറവ് രേഖപ്പെടുത്തിയെന്ന് അധികൃതർ. ലോകപ്രശസ്തമായ ദുബായ് ഗോൾഡ് സൂഖ് ഉൾപ്പെടെയുള്ള ദുബായിലെ പരമ്പരാഗത ഷോപ്പിംഗ് കേന്ദ്രത്തെ പരിപാലിക്കുന്നത് നൈഫ് സ്റ്റേഷനാണ്. മലയാളികളടക്കം ഒട്ടേറെ ഇന്ത്യക്കാർ ഇവിടെ വ്യാപാരം നടത്തുകയും താമസിക്കുകയും ചെയ്യുന്നുണ്ട്. ദുബായിൽ കുട്ടികൾ ക്വാഡ് ബൈക്കുകളുമായി റോഡുകളിൽ ഇറങ്ങിയതിനെ തുടർന്ന് ക്വാഡ് ബൈക്കുകൾ പോലീസ് പിടിച്ചെടുത്തു. രക്ഷിതാക്കൾക്ക് 50,000 ദിർഹം പിഴയും ചുമത്തി. നിരവധി താമസക്കാരുടെ സമീപ പ്രദേശങ്ങളിൽ ക്വാഡ് ബൈക്ക് റൈഡർമാർ അസ്വസ്ഥതയുണ്ടാക്കിയെന്ന് റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ദുബായ് പോലീസ് ഈ ക്വാഡ് ബൈക്കുകൾ പിടിച്ചെടുക്കുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.